അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വീണ്ടും ഇടുക്കിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആനയിറങ്ങൽ ഡാമാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. ഇവിടെ നമ്മളിന്ന് ചൂണ്ടിടാൻ വന്നേക്കാണ്. ഇതുവരെ നമ്മൾ ഇടുക്കിയിൽ വന്നിട്ട് ഒരു ഫിഷിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നമ്മുടെ പുതിയ റോഡ് റീലും പലാജിക് ട്രൈബിൻ്റെ 8 ഫീറ്റ് റോഡ്, അതുപോലെ തന്നെ ഷിമാനോ AX 4000B റീലും ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഇവിടെ മീൻ പിടിക്കാൻ പോകുന്നത്. കിട്ടുമല്ലെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഞങ്ങൾ ഓൾറെഡി ഇട്ട് നോക്കിയായിരുന്നു, ഒന്നും കിട്ടിയില്ല. നമ്മൾ അടുത്ത സൈറ്റിലേക്ക് പോവാണ്. പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉള്ളതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്യാങ്. എല്ലാ യൂണിഫോത്തിൽ ഇറങ്ങിയേക്കണം കേട്ടോ. ഇത് നമ്മുടെ ബേസിൽ, നമ്മുടെ ഇടുക്കിയിലുള്ള നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും. ബേസിൽ, അതുപോലെ തന്നെ നമ്മുടെ നിഖിൽ, അതുപോലെ തന്നെ നമ്മുടെ എൽദോസ്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഹായ് അങ്ങനെയല്ല, ഇച്ചിരി എനർജറ്റിക് ആയിട്ട് ഹായ്. അതാണ് നമ്മൾ വന്ന വണ്ടി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത സൈറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ടുള്ള അതാണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മുടെ ആനയിറങ്ങൽ ഡാമാണ്. മൂന്നാറിനടുത്തുള്ള ആനയിറങ്ങൽ ഡാം നമുക്ക് വ്ളോഗിൽ കാണാം. അടുത്ത നെക്സ്റ്റ് എന്നെ പറയണ ഇപ്പോൾ നമ്മൾ തുടക്കമാണ്, നമുക്ക് അറിയില്ല. അടുത്ത സൈറ്റിൽ ചെന്നിട്ട് അടുത്ത സൈറ്റിൽ കാണാം. ഓക്കെ, അതാണ്. അപ്പോൾ അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് കാണിച്ച, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ സ്ഥലം തന്നെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതുണ്ട്, ഇതിൻ്റെ താഴെയാണ് മറ്റേ സ്പിൽവേ ഒക്കെ. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ചെക്ക് പോസ്റ്റ്. അന്ന് ഓർക്കണ്ട, നമ്മുടെ വണ്ടി അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ അതുകൊണ്ട് നമ്മൾ കയറി പോന്നു. ജോർജ് സാറിനൊരു താങ്ക്സ്. അതെ, നമ്മുടെ ജോർജ് സാറിനൊരു താങ്ക്സ്. ജോർജ് സാറിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ചൂണ്ടിടാൻ പോകുന്ന അപ്പുറ സൈഡിലേക്കാണ്. അവിടെ ആരൊക്കെ ചൂണ്ടിടുന്നുണ്ട്, ഇതെല്ലാം കിട്ടൂലെന്ന്. അവിടുന്ന് കുറച്ച് പേര് വരുന്നുണ്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മറ്റേ ടൂറിസ്റ്റുകളൊന്നുമല്ല, ഇവർ നമ്മുടെ ഈ തേയിലത്തോട്ടത്തിൽ പണിക്ക് വരുന്നവരാണ്. അവർ പണി കഴിഞ്ഞ് പോകുന്നതാണ് കാണുന്നത്. അതെല്ലാം ഞാൻ നമ്മുടെ വേറൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ പ്ലെയിൻ പാറയിൽ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ്. അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും അവരുടെ വീഡിയോത്തിൽ. ഇത് കിടക്കും നമ്മുടെ ഇതാണ് കേട്ടോ കമാൻഡർ ജീപ്പ് പോലെ തന്നെ വേറെ റൈറ്റാണ്. പിന്നെ നല്ലൊരു മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ല മഴയ്ക്കുള്ള ചാൻസ് അല്ല, നല്ലൊരു മഴ പെയ്യും ഗൈസ്. എവിടെയൊക്കെ പെയ്യുണ്ട്. നമ്മുടെ ജോർജ് സാർ ഉണ്ടോ നോക്കാം. ഓ, നമ്മുടെ ജോർജ് സാർ വീട്ടിൽ പോയി. ആളുടെ വണ്ടി ഇവിടെ ഇല്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ച സംഭവം, വീഡിയോ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. എന്നിപ്പോൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ വീഡിയോസൊക്കെ കണ്ടായിരുന്നു, അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി പോളോ പോയല്ലോ, അത് നമ്മൾ കണ്ടില്ല കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മളൊരു ഇത്ര നേരം ഒന്ന് ഹോൾഡ് ചെയ്താൽ. പക്ഷേ മഴ നൈസായിട്ട് ഇങ്ങനെ തൂളി നിൽക്കുക. എനിക്കിൽ നിൽക്കുന്നു. ഞങ്ങൾ നേരെ അതേ സ്പോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ആ കാണുന്നത്, ആ നീല കളറിൽ കാണുന്നത് ആൾക്കാർ ചൂണ്ടിടുന്നതാണ് കേട്ടോ. ഞങ്ങളെന്തായാലും അങ്ങോട്ടാണ് പോകുന്നത്. അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ എന്നുള്ളത് കാണിക്കാം. ഇനി നമുക്ക് കിട്ടിയില്ലല്ലോ അവർക്ക് കിട്ടുന്നതിനും കാണിച്ചു തരാം. ഇതിലെ വേണം ഇറങ്ങി പോകാനായിട്ട്. തിരിച്ച് കയറി വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഓൾറെഡി അന്ന് പറഞ്ഞ ആനക്കാട് തൈ കാണുന്നതാണ്. എല്ലായിടത്തുനിന്നും വന്നു കഴിഞ്ഞാൽ ഈ ഒരു എത്ര നാളാണ്, മറ്റേ രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇവിടുന്ന് ബൈക്കിന് പോയ രണ്ടുപേരൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരുന്നെന്ന് തോന്നുന്നു. അതിൽ ആ ലേഡീനെ ആന ചവിട്ടി കൊന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അന്ന് പറഞ്ഞ പോലെ തന്നെ വൻ ഡേഞ്ചർ സ്ഥലമാണ്. എങ്കിലും കാലൊക്കെ തെന്നുന്നുണ്ട്. നമ്മളൊന്ന് പോയി നോക്കാം വല്ലതും കിട്ടുമല്ലോ എന്നുള്ളത് അറിയാം. അപ്പോൾ ഇനി താഴെ ചെന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ചൂണ്ടിടാൻ വന്നിരുന്നപ്പം നമ്മളൊരു സംഭവം കണ്ടിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ ഈ വീഡിയോയിലും പറഞ്ഞത് ആനക്കാടാണ്, ആന ഉണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നാണ് നമുക്ക് സാധനം ഇത്തരം കിട്ടിയത്. ആന വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഞാൻ കാണിച്ചു തരാം സാധനത്തിനെ.
രണ്ടെണ്ണം ഉണ്ട്. അയ്യോ ഇത് കിട്ടില്ല. കാരണം നല്ല ലൈറ്റ് അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. അയ്യോ വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. ഇതവിടെ ഒരു 2 ആന നിൽപ്പുണ്ട് ഇത് ആ ടോപ്പിൽ. ഇത് ആ കാണുന്ന ആ പോർഷനിൽ 2 ആന നിൽപ്പുണ്ട്. ഇത് വീഡിയോയിൽ കിട്ടുന്നില്ല. ഇല്ലടാ ലൈറ്റ് അവിടെ നിന്ന് അടിക്കുന്നതുകൊണ്ട് കാണുന്നില്ല. ലൈറ്റ് അടിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്തിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇങ്ങോട്ട് കയറുന്നിട്ട് ആ വഴിയില്ലേ, ആ വഴിയിൽ കയറിയാൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ ഗൈസ് ഇത് ഫോക്കസിങ് പോകുന്നുണ്ടല്ലോ ഫുൾ ഇതിൽ. 2 ആനയാണ്. അതെ ആ കാണുന്ന ആ സ്പോട്ടിൽ 2 ആന നിൽപ്പുണ്ട്. അത് വീഡിയോയിൽ ക്ലിയർ അല്ലല്ലോ. ഞങ്ങൾ നൈസായിട്ട് ഇവിടുന്ന് കയറിയിട്ടേ അത് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ഫിഷ് ചെയ്യുന്ന സ്പോട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മൈക്ക് എടുക്കാൻ മറന്നു. മൈക്ക് നമ്മുടെ ട്രൈപോഡ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് വോയിസ് ക്ലിയർ ആയിരിക്കില്ല. ഞാൻ ഓൾറെഡി നമ്മുടെ ചൂണ്ടത് ഇവിടെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ലൈനാ കാണുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജകുമാരിലുള്ളൊരു 3 ചേട്ടന്മാർ ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അവർ സ്പൈഡർ ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതാ ഒരു 5-6 ചൂണ്ടയിട്ടുണ്ട്. അവർക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ മീൻ അവിടെ ഇവിടെയൊക്കെയായിട്ട് മറിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു 2 സെക്ഷനായിട്ട് ആൾക്കാരിന്ന് ചൂണ്ടയിടുന്നുണ്ട്. അവിടെ ഇവിടെയും 2 സ്പോട്ടിൽ ചൂണ്ടയിടുന്നുണ്ട്. പിന്നെ അതെ നമ്മുടെ നിഖിലും ബേസിലും ആനേനെ കണ്ടിട്ട് നടന്നു തന്നെ. നമുക്ക് ആളെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, പക്ഷെ നല്ല സൈറ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആനയിറങ്ങൽ. ഡാമിൻ്റെ സൈറ്റ്. മേഘങ്ങളെ കണ്ട എന്താ ലുക്ക്. വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് ബാക്കിയുള്ളതൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇത് ഈ സൈഡിലാണ് നമ്മുടെ ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ മരത്തിൻ്റെ തൊട്ടപ്പുറത്താണ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഇതാ കാണുന്നിടത്താണ്. ഇതാ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി. പിന്നെ മെയിൻ റോഡ് ആ മുകളിൽ കാണുന്നത്, ആ കാണുന്നതാണ് മെയിൻ റോഡ്. പിന്നെ ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഇവിടെ ഫിഷിങ് നോക്കാം, എന്തായാലും കിട്ടുമല്ലോ എന്നുള്ള അറിയാം. കിട്ടാൻ ചാൻസ് കുറവാണ്, വളരെ കുറവാണ്. ഇത് ആ സൈഡാണ് മൂന്നാർ സൂര്യനെല്ലി. നമ്മുടെ ചേട്ടന് മീനടിച്ചിട്ടുണ്ട്. എന്ത് മീനാന്നുള്ളത് നമുക്ക് നോക്കാം. എന്താ മീനുണ്ടോ അതിൽ? പോയാ മീനുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ മോളിൽ നിന്ന് എടുക്കാം കേട്ടോ, നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീനുണ്ട്. എടാ ഇതെടുത്തണം, നമ്മുടെ ഗ്രിപ്പർ ആ വെള്ള കവറിലുണ്ട്. ഗ്രിപ്പർ ബേസിൽ ഇതിലെടുക്കണം. കൈസ് അപ്പോൾ മുഷിയാന്ന് തോന്നുന്നു. അങ്ങോട്ട് വലിക്കുന്നുണ്ട്. ഈ സൈഡിലേക്ക് ആക്കി എടുക്കണം. ഇല്ല ഇതിൻ്റെ ടോപ്പ് ഈ സൈഡിലേക്ക് ആക്കി അങ്ങനെ എടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ മീൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ചേട്ടന്മാരുടെ മീൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോഗ് കമന്ററി പറയും. അടുത്ത് വരുമ്പോൾ നല്ല പിടുത്തം പിടിക്കും, പൊട്ടിക്കും ചിലപ്പോൾ.
കിട്ടുന്നുണ്ടായിരുന്നു നിക്കാറുന്നൊക്കെ പറഞ്ഞു ഗോൾഡാന്ന് തോന്നുന്നു. പൊട്ടിച്ചോണ്ട് പോയി. കെട്ടഴിഞ്ഞാണത്. ഇടല സാധനം. അവൻ ജീവിക്കല, അവന്റെ വാ മുഴുവൻ അടഞ്ഞു പോയില്ലേ. മൊത്തം സ്പൈഡറല്ലേ. അയ്യോ, അതായത് ഇത്രയും നേരം ഇരുന്ന് ഓരോ വന്ന് കരയാൻ വന്ന് വാ മാത്രമേ കാണാൻ. കയ്യിൽ പിടുത്തം കിട്ടിയില്ല. കമ്പി അങ്ങനെ അത് ലൂസായി സാധനം പോയി. ഒരു എനിക്ക് തോന്നുന്ന ഒരു 5-6 കിലോ മുകളിലുള്ള സാധനമായിരുന്നു. തൊട്ടടുത്ത് ഇപ്പം പൊട്ടിച്ചോണ്ട് പോയി. സ്പൈഡർ ഹുക്കായിരുന്നു സംഭവം പോയി എന്തായാലും. അപ്പോൾ നമുക്ക് പിന്നെ മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ചുണ്ടടിൽ നിർത്തി. ഇതേ ബേസിലേ അവനുണ്ട്, ഇന്നെങ്കിലുണ്ട്. ഇതേ നമ്മൾ ചൂണ്ടയൊക്കെ മടക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചേട്ടന്മാരും മീൻപിടുത്തമൊക്കെ നിർത്തിയിട്ടാ. അവരും എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. ഇതേ നമ്മളൊരു ചൂണ്ടയിട്ട് വന്നപ്പോൾ അവർ കണ്ടോ എത്ര ചൂണ്ടയിട്ട് വന്നേക്കണമെന്ന്. അവരുടെ ചൂണ്ടയിലായിരുന്നു മീനടിച്ചത്. അത് പോവുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ചേട്ടന്മാർ. ചേട്ടാ പേരെന്ന് പറഞ്ഞേരെ. അരുൺ. ഷിജു. ഈ ചേട്ടൻ്റെ ചൂണ്ടയിലാണ് കേട്ടോ മീനടിച്ചത്. എൻ്റെ പേര് ജെയിംസ്. എല്ലാവരും രാജകുമാരിക്കാരാണ് കേട്ടോ. നമ്മുടെ സ്ഥലം തന്നെയാണ്. ഇതേപോലെ ചൂണ്ടയെല്ലാം മടക്കിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ഇനി മടക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. നമ്മുടെ മടക്കിയെടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പോട്ടെ, പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ആനേനെ കാണുകയാണെങ്കിൽ ആനേനെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ.